പത്തിൻ്റെ നോട്ടിലും നൂറിൻ്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. മാർട്ടിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സിനിമ അല്ല എന്ന് ഓർമ്മ വരും. എം ജി ശ്രീമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഒന്നി 10,000 അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ വരുന്ന പോലെ കളിയുടെ ഇങ്ങനെ നല്ല മുറുകി ഡയലോഗ് പഞ്ച് ഡയലോഗ് ഗിവ് ആൻഡ് ടേക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ മുണ്ടറിയാതെ ഇങ്ങോട്ട് താഴേക്ക് ഉലിഞ്ഞുപോയി, താത്തയുടെ മുണ്ട് വരിഞ്ഞു ചായത്ത്. അപ്പൊ ഞാൻ ഇത് എന്തുട്ട് ഈ കാണിക്കണേ, ഇത്ര ആൾക്കാർ കൂടി നിൽക്കുമ്പോ നീ എന്താ ഈ കാണിക്കണത്? അപ്പൊ സഹായത്തിന് പിന്നെ ഇതൊക്കെ ആരും കാണാത്ത പോലെ. മാർട്ടിൻ, യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 30 വർഷത്തെ എക്സ്പീരിയൻസ് ആണല്ലേ. ഇപ്പൊ എത്ര സിനിമകൾ? സിനിമകള് ഒരു 23 സിനിമകൾ ചെയ്തേ. 23, ഒരുപാട് സ്റ്റേജ് ഷോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയും കണക്കില്ല. സ്റ്റേജ് ഷോസ് എത്ര വിദേശ രാജ്യങ്ങൾ മൊത്തം കവർ ചെയ്താണല്ലോ ഏകദേശം. നമ്മുടെ എല്ലാം വെച്ച് ചേട്ടനെയും കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതെ അതെ. എന്തായാലും സന്തോഷം പറയാൻ നേടാം എന്ന ഷോയിൽ വന്നതില്. പിന്നെ ഈ സിനിമാലയാണല്ലോ മാർട്ടിന്റെ ഒരു, മാർട്ടിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സിനിമ അല്ല എന്ന് ഓർമ്മ വരും. എം ജി ശ്രീമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഒന്നി 10,000 അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ വരുന്ന പോലെ പെട്ടെന്ന് കേട്ടു കഴിഞ്ഞാൽ സിനിമാലയാണ്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? എങ്ങനെയാണ് സിനിമാലയ വന്നത്? സിനിമാലയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാലയിലൂടെ തന്നെയാണ് ഇപ്പൊ ഓഡിയൻസ് എല്ലാം നമ്മളെ ഇങ്ങനെ സ്വീകരിച്ചത്. എന്നാൽ സിനിമാലയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ നടൻ മരിച്ചുപോയ മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായ സാഗർ ഷിയാസ്കയാണ് എന്നെ, ഡയാനയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, എന്നെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ഞാൻ സിനിമാലയിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ നിന്നുള്ളൊരു ചൈത്ര യാത്രയായിരുന്നു. ഞാൻ മാർട്ടിന് ഒരുപാട് പാട്ടുകൾ പാടുന്ന ഞാൻ കേട്ടു. ഓ, ശരിക്കുള്ള പാട്ട് പാടാൻ പോകുന്നു അതോ ഒരു പാരഡി പാട്ടാണോ? ഒരു പാരഡി ആയിരിക്കാം. പാരഡി. പത്തിൻ്റെ നോട്ടിലും നൂറിൻ്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. ആ കരുണാമയനാം രാഷ്ട്രപിതാവ് പലതും സഹിക്കുന്നു. പത്തിൻ്റെ നോട്ടിലും നൂറിൻ്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. ആ കരുണാമയനാം രാഷ്ട്രപിതാവ് പലതും സഹിക്കുന്നു. ഒക്ടോബർ 2 ഭാരതമാകെ അവധി കൊടുക്കുന്നു. അന്ന് വിദ്യാർത്ഥികളോ കഥയറിയാതെ പുല്ലു പറിക്കുന്നു. ടീച്ചേഴ്സ് കണ്ടു ചിരിക്കുന്നു. പണ്ടത്തെ സേവനമാരൊക്കെ ഒന്ന് ഓർമ്മ. അതെ അതെ അതെ. രാജു കുടിയന്റെ ഒരു സ്കിറ്റിലെ ബീരാനിക്കായിരുന്നല്ലോ. അതെ. എന്ത് എന്താണ് അതിന്റെ ഓർമ്മകളൊന്ന് പങ്കുവെക്കാവോ നമ്മുടെ പ്രേക്ഷകർ? വർഷങ്ങളായിട്ട് ഉള്ള ബീരാനിക്കയാണ്, ആമിനത്താത്തയുടെ സന്തത സഹചാരി ആയിട്ടുള്ളത്. അത് ഒത്തിരി സ്റ്റേജ് ഷോകളിൽ ഞങ്ങളിങ്ങനെ താത്ത കക്ക എന്ന് പറഞ്ഞ ആ ഒരു മുസ്ലിം ഇന്ത്യയാണല്ലോ, ബീരാനിക്ക ആമിനത്താത്ത എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വെച്ചിട്ടുള്ള സ്കിറ്റുകളാണ്. അതിൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടൊരു ഷോ, അപ്പോൾ ഭയങ്കര തടിച്ചുകൂടി ചിലപ്പോൾ അതിന് മുമ്പിൽ ഞാൻ താത്തക കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സാജുവിൻ്റെ ഈ മുണ്ട് ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു. അടിയിൽ പാൻറ്റ് ഇങ്ങനെ നമ്മൾ സാധാരണ മിമിക്രിയുടെ മടക്കി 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 ഇങ്ങനെ വയ്ക്കുമല്ലോ, അപ്പം അതിൻ്റെ മുകളിലാണ് മുണ്ട് കൊടുത്തേക്കണത്. കളിയുടെ ഇങ്ങനെ നല്ല മുറുകി ഡയലോഗ് പഞ്ച് ഡയലോഗ് ഗിവ് ആൻഡ് ടേക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ മുണ്ട് അറിയാതെ ഇങ്ങോട്ട് താഴേക്ക് ഉലിഞ്ഞുപോയി, താത്തയുടെ മുണ്ട് വരിഞ്ഞു ചായത്ത്. അപ്പൊ ഞാൻ ഇത് എന്തുട്ടേ ഈ കാണിക്കണേ, ഇത്ര ആൾക്കാർ കൂടി നിൽക്കുമ്പോ നീ എന്തായി കാണിക്കണത്? അപ്പൊ സഹായത്തിന് പിന്നെ ഇതൊക്കെ ആരും കാണാത്ത പോലെ. ഇത് സ്കിറ്റിലില്ല, ഭയങ്കര അപ്ലാസ് ആയിരുന്നു എന്ന് കരുതി എല്ലാ സ്റ്റേജിലും മുണ്ടി അയച്ചു കളയാട്ടോന്ന് പറഞ്ഞു. അങ്ങനെ കൊറേ അല്ല, അതൊക്കെ സന്ദർഭോചിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അത് ഒരു ടൈമിംഗ് ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പറ്റത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പതറിപ്പോകും. പെട്ടെന്ന് നിൽക്കവിടെ നിർത്തും, പിന്നെ ആൾക്കാർ കൂവുകയും ചെയ്യും. മാർട്ടിൻ, ഈ ജോക്കേഴ്സ് ആലുവ എന്ന് പറഞ്ഞൊരു ട്രൂപ്പ് ആണല്ലേ നിങ്ങൾ തുടങ്ങിയത് അല്ലേ? എന്തായാലും എങ്ങനെയാണത് ഫോം ചെയ്ത്? അത് ഫോം ചെയ്ത് വെച്ചാൽ അന്ന് മിമിക്രിയോടുള്ള ഭയങ്കര കടുത്ത ഒരു ഇത് ഉണ്ട്. പിന്നെ മാത്രമല്ല ഒരു കാസറ്റ് ഇറക്കുക എന്നുള്ള ലക്ഷ്യം വരുന്നത്.
ഒരു ഓഡിയോ കാസറ്റ് ഇറക്കുക. അങ്ങനെ പ്ലസ് ടു കോമഡി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൊണ്ട് ഇരുന്ന് എഴുതിയിട്ട് വിൽസൺ ഓഡിയോസ് ആണ് അത്. എന്റെ വില്ലിയല്ലേ ചേട്ടന്റെ കടയിൽ കയറി നടന്ന് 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 അവസാനം സമ്മതിച്ചു ചെയ്തോളാൻ പറഞ്ഞു. തുടക്കക്കാരും എന്തെങ്കിലും ഒന്ന് കിട്ടണം കുറെ പാടാ. കാരണം എന്തെങ്കിലും നമ്മള് പത്രാവശ്യം സംസാരിക്കുമ്പം എന്റെ അടുത്ത് ചോദിച്ചത് ചെയ്യട്ടെ എന്ന് ചോദിച്ചത്, അതായത് ഇങ്ങനെ ഒരു ഇതുണ്ട് സ്കിറ്റ് ഉണ്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു ചോദിച്ചേ ഞാൻ വിൽസൺ വിൽസേട്ടാ ഇതൊരു സ്കിറ്റ് ഉണ്ട് ചെയ്താലത് ആ അല്ലാതെ കംപ്ലീറ്റ് തീർന്നിരിക്കലാണ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയത്. ആ നമുക്ക് സ്റ്റുഡിയോ ബുക്ക് ചെയ്താൽ നമുക്ക് നാളെ പണി നടത്താം. ആ അല്ല ഇപ്പൊ ഞാൻ നിക്കണോ പോണോ? ആ മാത്രമുള്ള വലിയേട്ടാ. ആ ആ അപ്പൊ നാളെ അങ്ങോട്ട് തുടങ്ങിയെങ്കിലോ അത് ഞാൻ പറയാം. രണ്ടു മണിക്കൂർ പോയി. അതായത് നമ്മളെ ഒരു അരമണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ ഉള്ളു. ലാസ്റ്റ് പറയാൻ നോക്കട്ടെ. ഇത് ആദ്യം പറഞ്ഞു നമ്മ ബസ് പിടിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഊണ് വെച്ച് ഉറക്കം പകുതിയാണ്. അപ്പൊ അങ്ങനെ തുടങ്ങി. അപ്പൊ തുടങ്ങി കാസറ്റ് ഒക്കെ റിലീസ് ചെയ്ത്. അപ്പൊ ഈ ജോക്കേഴ്സ് ആലുവ എന്നായിരുന്നല്ലോ ഇത് ഇട്ടേക്കണത്. അപ്പൊ ഒരു സുപ്രഭാതത്തിൽ ഒരു ടീം എന്ന് പറഞ്ഞു ജോക്കേഴ്സ് ആലുവ ഞങ്ങളുടെ ട്രൂപ്പാണ്, ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരാണ്, അതുകൊണ്ട് നിങ്ങൾ ശരിയാവൂല എന്ന് പറഞ്ഞു. നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇത്രയും അത്യാവശ്യം നമുക്ക് ഒന്ന് സംസാരിക്കാനും പിടിക്കാനും എന്നിട്ട് എൻഎഫ്ഐട്ടന്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അത് പേടിക്കണ്ട, അത് നീ ഒരു പണിയേട, അത് ജോക്കേഴ്സിന്റെ ഫ്രണ്ടിൽ ന്യൂ എന്നോട് ചേർത്തു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ന്യൂ ജോക്കേഴ്സ് ആലുവയായത്.